ഈ പരുവത്തിൽ. അപ്പം ഇതുപോലെ നിങ്ങളൊരു ജാറിലേക്ക് മാറ്റുക. ഇതാ ഈ പരുവം ഉണ്ടാവുക. എന്നിട്ട് അതുപോലെ നമുക്ക് ഇത് കുട്ടികൾക്കും കൊടുക്കാം. കുട്ടികൾക്കും ഇത് ബെസ്റ്റാണ്. പിള്ളേർക്കുള്ള എന്താ പറയുക കഫക്കെട്ടും എല്ലാം മൊത്തം പോകുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം ആരെന്ന് വെച്ചാൽ. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ കഫക്കെട്ട്, അതായത് എത്ര പഴകിയ കഫക്കെട്ടായാലും ശരി, കല്ലിച്ചിട്ടുള്ള കഫക്കെട്ടായാലും ശരി. കാരണം ഈ കഫക്കെട്ട് വന്നാൽ വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ബ്രീത്ത് എടുക്കാനുള്ള സംഭവം, ചെറിയ ശ്വാസം മുട്ടൽ പോലത് ചിലതിങ്ങനെ പോയേയില്ല. കുറച്ച് വർഷം പണ്ടാറടങ്ങിയാലും ചിലപ്പോൾ കഫക്കെട്ടിൽ പോകാൻ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ പണ്ട് കാലത്തുള്ള ഒരു അടിപൊളി സംഭവം കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ഒരു 2 ദിവസം ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ കവയെല്ലാം ഫുൾ കുഴച്ച് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ എല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ സിമ്പിൾ ഐറ്റംസാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ആ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് വീട്ടിൽ തന്നെ. നിങ്ങൾ ആ ആക്കുന്ന സംഭവം നിങ്ങൾ 2 ദിവസം ഉപയോഗിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിങ്ങളെ കഫക്കെട്ടിൽ പോകുന്നതായിരിക്കും. അപ്പോൾ എന്തെല്ലാം സാധനം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, അറിയില്ല, ചെറിയ ഉള്ളി, അതുപോലെ കാണിച്ച കൽക്കണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 10 ഉറുപ്പിൻ്റെ ചെറിയ ഉള്ളിയും ഒരു 10 ഉറുപ്പിൻ്റെ കൽക്കണ്ടിയും. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി മിക്സി ജാറിലിടാൻ. ഓക്കെ, അല്ല കൽക്കണ്ടി കുറച്ച് വലുതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്തിരിക്കണം, ഒന്ന് ഇടിച്ചോട്ടതാ. ഓക്കെ, ഇതുപോലെ ഇടിച്ചോ. കാരണം മിക്സിയിൽ നിന്ന് നമുക്ക് അടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളെന്താക്കാൻ ഇതിലിടാൻ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം അടിച്ചെടുക്കും. നല്ല മൊയ്യുന്ന പോലെ കാണിച്ചില്ല. ഏകദേശം 7 രൂപയാണ് അല്ലേ. ഏകദേശമായിട്ടുണ്ട്. നല്ല ടൈസ്റ്റ് അവിടെ അപ്പം വീട്ടിൽ വശം ആ ബാഗ് ഭാഗത്ത് ആ ടൈസ്റ്റോടെ കഴിച്ചു വരാം. ഇതാ കണ്ടല്ലോ ഈ പരുവത്തിൽ. അപ്പം ഇതുപോലെ നിങ്ങളൊരു ജാറിലേക്ക് മാറ്റുക. ഇതാ ഈ പരുവം ഉണ്ടാവുക. എന്നിട്ട് രാവിലെ വൈകിട്ട് ഇതേപോലെ 2 സ്പൂൺ വെച്ച് കുടിക്കുക. പക്ഷെ ആടെ എന്നാലും ചെറുള്ളിൻ്റെ. അപ്പോൾ 2 സ്പൂൺ രാവിലെ രാത്രിയും വെറും 2-3, അതായത് 2 ദിവസത്തിനുള്ളിൽ തന്നെ കുറച്ച് നേരം തന്നെ എന്താ പറയുക കവ് ഇതിലുള്ളാക്ക് മൊത്തം കുറച്ചിട്ട് ഇങ്ങനെ ഫുള്ള് കഫം മൊത്തം പോകും. അതുപോലെ നമ്മളെ ബാത്റൂം ഉപയോഗിക്കുന്നതിന് അതിലേക്കൂടി കവം മൊത്തം പോകും. 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ കല്ലിച്ചതും പഴകിയതും എന്ത് തന്നെ ആയാലും മൊത്തം പോകുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നമുക്ക് ഇത് കുട്ടികൾക്കും കൊടുക്കാം. കുട്ടികൾക്കും ഇത് ബെസ്റ്റാണ്. പിള്ളേർക്കുള്ള എന്താ പറയുക കഫക്കെട്ടും എല്ലാം മൊത്തം പോകുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം ആരെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് അടിച്ചപാട് കൊടുക്കരുത്. ഒരു അരമണിക്കൂർ വെച്ചിട്ട് കുട്ടികൾ കൊടുക്കാൻ പറ്റും. കാരണം അടിച്ചപാടിനുള്ള ആ ഉള്ളിൻ്റെ ചൂടും ആ ടേസ്റ്റിൽ നമ്മൾ പിള്ളേർ ചിലപ്പോൾ കുടിക്കുമ്പോൾ തന്നെ ചെറിയൊരു എരിപോലത്തിൽ ഉണ്ടാകുമ്പോൾ തുപ്പിക്കളയും. അപ്പോൾ അതുകൊണ്ടായത്
ഒരു അരമണിക്കൂർ വെക്കുക. അപ്പോൾ ഈ കൽക്കണ്ടിൻ്റെ മധുരം ഇറങ്ങിയിട്ട് നല്ലൊരു ജാമ് പോലെ നല്ല ടേസ്റ്റായി മാറും. അപ്പോൾ പിള്ളേർ നല്ല ഈസിയായി കുടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എന്താക്കണം, അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിള്ളേർക്ക് കൊടുക്കാൻ. ഓക്കെ, ഇതൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം പിള്ളേർക്കും കൊടുക്കുക, നിങ്ങളും കുടിക്കുക. കവക്കട്ടിലുണ്ടെങ്കിൽ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ എന്താ പറയണ്ടേ, എന്നും പറയാനുള്ളതല്ലേ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണാമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിങ്ങനെ എല്ലാവർക്കിലേക്ക് എത്തിക്കുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ ആശംസകളും.